നമസ്കാരം എസ് ബി മോജോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ യൂണിറ്റ് രണ്ടിലെ കേരളീയം. അതിലെ ബോധേശ്വരന്റെ കേരള ഗാനം പ്രവേശക പ്രവർത്തനമായിട്ടാണ് അത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യം കവി പരിചയം പഠിക്കാം. ബോധേശ്വരൻ സ്വാതന്ത്ര്യ സമര സേനാനി വാഗ്മി കവി സാമൂഹിക നവോത്ഥാന പ്രവർത്തകൻ എന്നീ നിലകളിൽ ആദരിക്കപ്പെടുന്നു. നെയ്യാറ്റിൻകര ചമ്പയിൽ പുത്തൻ വീട്ടിൽ കുഞ്ഞൻ പിള്ളയുടെയും ജാനകി അമ്മയുടെയും മകനായി ജനിച്ചു. കേശവപിള്ള എന്നായിരുന്നു പേര്. ചെറുപ്പത്തിൽ ദേശാടനത്തിന് ഇറങ്ങിയ അദ്ദേഹം കാശിയിൽ വച്ച് സന്യാസ ജീവിതം ആരംഭിച്ചതോടെയാണ് ബോധേശ്വരൻ എന്ന നാമം സ്വീകരിച്ചത്. പിൽക്കാലത്ത് ആത്മീയ ജീവിതം ഉപേക്ഷിച്ച് സ്വാതന്ത്ര്യ സമരത്തിലും സാമൂഹിക നവോത്ഥാന പ്രസ്ഥാനങ്ങളിലും സജീവ പങ്കാളിയായി. ആര്യ സമാജം, ബ്രഹ്മ സമാജം, ശ്രീരാമകൃഷ്ണ മിഷൻ തുടങ്ങിയ പ്രസ്ഥാനങ്ങളിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടാണ് പൊതുരംഗത്തേക്ക് വന്നത്. തിരുവനന്തപുരത്തു നിന്ന് പുറപ്പെട്ട വൈക്കം സത്യാഗ്രഹ ജാഥയുടെ സൂത്രധാരനായിരുന്നു അദ്ദേഹം. തിരുവിതാംകൂറിലെ ഐത്തോചാടന കമ്മിറ്റി കാര്യദർശിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ദേശാഭിമാന പ്രചോദിതമായ കവിതകളിലൂടെ ശ്രദ്ധേയനായി. അഖണ്ഡ കേരളം ബോധേശ്വരന്റെ സ്വപ്നമായിരുന്നു. എന്നാൽ തെക്കൻ തിരുവിതാംകൂർ ഐക്യ കേരളത്തിൽ നിന്ന് നഷ്ടമായി എന്നതിൽ അവസാന കാലം വരെ ദുഃഖിതനായിരുന്നു. അദ്ദേഹം പ്രതിഷേധ സൂചകമായി കുറച്ചു കാലം എല്ലാ നവംബർ 1-ാം തീയതിയും ഉപവാസം അനുഷ്ഠിക്കുമായിരുന്നുവെന്ന് പുത്രി സുഗതകുമാരി ഓർക്കുന്നു. ആദർശാരാമം, മതപ്രബന്ധങ്ങൾ, ഹൃദയാംഗുരം, സ്വതന്ത്ര കേരളം എന്നിവയാണ് പ്രധാന കൃതികൾ. ഇനി യൂണിറ്റ് 2 കേരളീയം, ബോധേശ്വരന്റെ കേരള ഗാനം എന്ന അതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ബോധേശ്വരന്റെ കേരള ഗാനത്തിലെ ഏതാനും വരികളാണ് പ്രവേശകമായി കൊടുത്തിരിക്കുന്നത്. കേരളത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തെയും സൗന്ദര്യത്തെയും പ്രകീർത്തിക്കുന്ന ഈ ഗാനം ഏത് മലയാളിയുടെ ഉള്ളിലും ജന്മനാടിനെ കുറിച്ചുള്ള അഭിമാനത്തിന്റെ ചൈതന്യം നിറയ്ക്കാൻ പര്യാപ്തമാണ്. 1938-ലാണ് ബോധേശ്വരൻ ഈ ഗാനം രചിക്കുന്നത്. 1951-ൽ പുറത്തിറങ്ങിയ യാചകൻ എന്ന സിനിമയിൽ ഈ ഗാനം ഉൾപ്പെടുത്തിയിരുന്നു. 1957-ൽ ഐക്യ കേരളം രൂപീകരിച്ച ശേഷമുള്ള ആദ്യ നിയമസഭയിൽ പ്രസിദ്ധ ഗായകന്മാരായ പറവോ സഹോദരിമാർ ശാരദാമണിയും രാധാമണിയും കേരള ഗാനം ആലപിക്കുകയുണ്ടായി. 2014 നവംബർ 1-ന് കേരള ഗാനം നമ്മുടെ സാംസ്കാരിക ഗാനമായി സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. ദീർഘമായ കവിതയായതിനാൽ ബോധേശ്വരന്റെ പുത്രിയും പ്രശസ്ത കവയിത്രിയുമായ സുഗതകുമാരി പ്രധാന വരികൾ തിരഞ്ഞെടുത്ത് എഡിറ്റ് ചെയ്ത രൂപത്തിലാണ് ഈ ഗാനം സാംസ്കാരിക പരിപാടികളിൽ ഉപയോഗിക്കാറുള്ളത്. പ്രത്യേകമായി ഈണം നൽകി ആലപിച്ച CD ഇതിനായി തയ്യാറാക്കിയിട്ടുണ്ട്. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തിറക്കിയ കുട്ടികളുടെ ഗാനങ്ങൾ എന്ന സംഗീത ആൽബത്തിൽ പൂർണ്ണ രൂപത്തിൽ കേരള ഗാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദേവരാജൻ ഈണം നൽകിയ ദേശീയ ഗാനങ്ങൾ എന്ന ആൽബത്തിലും ഇത് ചേർത്തിരിക്കുന്നു. മനോഹരിയായ കേരള ഭൂമി ജയിക്കുക, തന്റെ പൂജനീയ മാതാവാണ് അവിടുന്ന്, ചന്ദന സുഗന്ധത്തോടെയുള്ള കാറ്റ് അലയടിക്കുന്ന മലയാളം എന്റെ രാജ്യമാണ്, കൽപ്പവൃക്ഷങ്ങൾ തെങ്ങുകൾ നിറഞ്ഞു നിൽക്കുന്ന സങ്കല്പ സുന്ദരമായ ഭൂമിയാണ് എന്റെ രാജ്യം, കളകളം പാടുന്ന അരുവികളാൽ സമൃദ്ധമാണ് എന്റെ രാജ്യം, തുഞ്ചത്തെഴുത്തച്ഛന്റെ തത്തയുടെ കളനാദം തങ്ങി നിൽക്കുന്ന ഇവിടെ എന്റെ മലയാളത്തിൽ എന്റെ മോഹങ്ങളും എന്റെ വീടും എന്റെ സ്വർഗവും വിളയിച്ചിരിക്കുന്നു.
ഇനി അടുത്ത ഈ പാഠത്തിലുള്ള ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കേരളത്തിന്റെ സാംസ്കാരിക ഗാനമായ കേരള ഗാനത്തിലെ വരികളാണ് ഇവ. കേരളത്തെ കുറിച്ച് എന്തെല്ലാമാണ് ഇതിൽ പറയുന്നത്? നമ്മുടെ കേരളം, അതിന്റെ ഉത്തരം നമ്മുടെ കേരളം മനോഹരമാണ്, പൂജിക്കേണ്ട മാതാവാണ്, ചന്ദന സുഗന്ധത്തോട് കൂടിയ കാറ്റ് അലയടിക്കുന്ന മലയാളമാണ് നമ്മുടെ രാജ്യം, വൃക്ഷനിരകളും കളകൾ ആരവത്തോടെ ഒഴുകുന്ന പുഴകളാൽ സമൃദ്ധമാണ് ഇവിടം, തുഞ്ചത്താചാര്യന്റെ തത്തയുടെ മധുര സ്വരവും ഇവിടെ അലയടിക്കുന്നു, കേരളം നമ്മുടെ ജന്മഗ്രഹവും സ്വർഗവും ആണ്. അടുത്ത് പിരിച്ചെഴുതുക. മാരുതൻ ഏൽക്കും, മാരുതൻ അധികം ഏൽക്കും, കളകളം ഓതി ഇണങ്ങി വരുന്നൊരു, കളകളം അധികം ഓതി അധികം ഇണങ്ങി അധികം വരുന്ന അധികം ഒരു. അടുത്ത് സമാന പദം. സലിലം വെള്ളം, തോയം ജലം, നാഗം സ്വർഗം, വിണ്ണ് വിണ്ടലം.